ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നിധി ലൈഫിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ലോക്ക്ഡൗണിൽ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഉപയോഗിക്കാതിരിക്കുമ്പോൾ നമ്മുടെ വാഹനങ്ങൾക്ക് ഉണ്ടാകുന്ന തകരാറുകൾ ഒഴിവാക്കാനിതാ ചില മാർഗങ്ങൾ. മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്തിടുന്നത് നന്നായിരിക്കും. വാഹനത്തിൻ്റെ എൻജിൻ പാർട്സ് തുരുമ്പ് പിടിക്കാതിരിക്കാനും ലൂബ്രിക്കേഷൻ ഓയിലിൻ്റെയും കൂളൻറ്റിൻ്റെയും ക്വാളിറ്റി നിലനിർത്താനും ഇത് ഉപയോഗിക്കും. കൂടാതെ ബാറ്ററി കേടാവുന്നതും തടയും. സ്റ്റാർട്ട് ചെയ്ത ഉടനെ ആക്സിലേറ്റർ കൊടുക്കുന്നത് ഒഴിവാക്കണം. ഹാൻഡ് ബ്രേക്ക് ജാം ആകാൻ സാധ്യതയുള്ളതിനാൽ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് വയ്ക്കണം. വാഹനം ഉരുളാതിരിക്കാൻ ഫസ്റ്റ് ഗിയറിൽ ഇട്ടതിന് ശേഷം ഇഷ്ടികയോ തടി കഷ്ണമോ ടയറിനടിയിൽ വെക്കാം. ഇടയ്ക്കിടയ്ക്ക് വാഹനത്തിൻ്റെ പൊസിഷൻ മാറ്റിയിരുന്നത് കൊണ്ട് ടയറിൻ്റെ വൈബ്രേഷനും തേയ്മാനവും ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും. മാറ്റിയിടാൻ സാധിക്കാതെ വരുമ്പോഴോ വളരെ കാലം ഉപയോഗിക്കാതിരിക്കുമ്പോഴോ വാഹനങ്ങൾ ജാക്കപ്പ് ചെയ്തിടുന്നത് നന്നായിരിക്കും. ഉപയോഗിക്കാതിരിക്കുന്ന വാഹനങ്ങൾ കഴുകി ഉണക്കി സൂക്ഷിക്കുക, പ്രത്യേകിച്ച് ഉൾഭാഗം. മഴക്കാലമായതിനാൽ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ഫംഗസ് വാഹനത്തിൻ്റെ സീറ്റിലും മുകളിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാറ്റ്സ് ബേസ്ഡ് അപ്പോൾസ്റ്ററി ക്ലീനിംഗ് സ്പ്രേ ഉപയോഗിക്കാം. വെയിലുള്ളപ്പോൾ വാഹനങ്ങളുടെ ഡോർ ഗ്ലാസ് ഇടയ്ക്ക് താഴ്ത്തിയിടുന്നത് നല്ലതാണ്. എ സിയുടെ റീസർക്കുലേഷൻ മോഡ് ഓഫ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഇടയ്ക്കിടെ ബോണറ്റ് തുറന്ന് പരിശോധിക്കുന്നതും ബാറ്ററി ടെർമിനലിൽ പെട്രോളിയം ജെല്ലി തുരുക്കുന്നതും നന്നായിരിക്കും. എലിയുടെയും മറ്റും ശല്യം കാരണം വയറുകൾക്ക് കേടുപാട് സംഭവിക്കാതിരിക്കാൻ ആൻറ്റി റോഡൻ്റെ സ്പ്രേ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. കഴിയുമെങ്കിൽ ബാറ്ററി ടെർമിനൽ വയർ അയച്ചിടാവുന്നതാണ്. ഉപയോഗിക്കാതിരിക്കുമ്പോൾ വൈപ്പർ ബ്ലേഡ് പൊക്കി വെക്കുന്നത് ശീലമാക്കുക. കഴിയുന്നതും ഫുൾ ടാങ്ക് ഇന്ധനം നിറച്ച് വെക്കുന്നത് ടാങ്കിലും ഫുൾ ലൈനിലും ഉള്ള തകരാറുകൾ തടയും. ടാങ്കിൻ്റെ മൂടി കാറ്റ് കടക്കാത്ത വിധം ഭദ്രമായി മൂടിയിരിക്കണം. മോട്ടോർ സൈക്കിൾ ആണെങ്കിൽ മേൽ പറഞ്ഞത് കൂടാതെ വാഹനം സെൻറ്റർ സ്റ്റാൻഡിൽ സൂക്ഷിക്കണം. ഇനി വാഹനങ്ങൾ വീണ്ടും ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നമുക്ക് നോക്കാം. എ സി ഓഫ് ചെയ്ത് സ്റ്റാർട്ടാക്കുക. സ്റ്റാർട്ടാക്കിയ ഉടനെ ആക്സിലേറ്റർ അമർത്തരുത്. 3 മിനിറ്റിന് ശേഷം ആക്സിലേറ്റർ പതുക്കെ കൊടുത്ത് എൻജിൻ റൈസ് ചെയ്യുക. എ സി ഓൺ ആക്കിയതിന് ശേഷം ഡോറിൻ്റെ ഗ്ലാസുകൾ താഴ്ത്തുക. അപ്പം വേഗത കുറച്ച് മുന്നോട്ടെടുത്ത് ബ്രേക്ക് ചവിട്ടി കാര്യക്ഷമത ഉറപ്പുവരുത്തണം. ഒരു പ്രഷറും തേയ്മാനവും നിർബന്ധമായും പരിശോധിക്കണം. മഴക്കാലമായതിനാൽ ത്രെഡിൻ്റെ തേയ്മാനം വലിയ ദുരന്തത്തിന് കാരണമായേക്കാം. ഹെഡ്ലൈറ്റ്, ബാക്ക് ലൈറ്റ്, ഇൻഡിക്കേറ്റർ, ഹോൺ എന്നിവ നിർബന്ധമായും പരിശോധിക്കണം. ലോക്ക്ഡൗണിന് ശേഷം വാഹനങ്ങൾക്ക് തകരാർ മൂലവും അപകടം മൂലവും കൂടുതൽ സാമ്പത്തിക നഷ്ടം വരാതെ നമുക്ക് ശ്രദ്ധിക്കാം. സമൂഹ രക്ഷയ്ക്കായി നമ്മുടെ അനാവശ്യ യാത്രകൾ ഒഴിവാക്കാം. എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ വളരെ പ്രയോജനപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും വീഡിയോ കാണുക, കാണാത്ത കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൊറോണയുടെ അതിതീവ്ര വ്യാപന സമയമാണിപ്പോൾ. എല്ലാവരും സുരക്ഷിതരായി വിട്ടിരിക്കുക. സ്റ്റേ സേഫ്. ബ്രേക്ക് ചെയ്യുക.